ഹലോ ഗൈസ്, സുഭാഷ അലൈൻ ഇവിടെ ഇല്ല. ആക്ച്വലി ഞാനിപ്പോൾ ശ്രീനഗറിൽ ബഡ്ഗാം എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. എനിക്ക് അതിൻ്റെ എൻട്രൻസ് അവിടെ കാണാം. ഞാൻ അതിൻ്റെ ബൈക്ക് പാർക്കിങ്ങിലാണ്. ഇതേ നമ്മുടെ ലഗേജസ്. സംഭവം എന്താ വെച്ചാൽ, ഇന്നലെ ഗുൽമാർഗ് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഞങ്ങളൊരു ആപ്പിൾ ഫാമിലി കയറി. അവിടെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ ആപ്പിൾസ് വെച്ച് നിന്ന്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. റക്ഷല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഹൈവേയിൽ കയറി ശ്രീനഗർ വരാൻ നേരത്ത് ഞങ്ങൾ കുറേ റൂംസ് തപ്പി നോക്കി. ബിക്കോസ് ഭയങ്കര തണുപ്പ്, അതുകൊണ്ട് നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റില്ല. സോ നമ്മൾ റൂംസ് എടുക്കാമെന്ന് വിചാരിച്ച് റൂംസ് തപ്പി നോക്കി. പക്ഷേ റൂംസൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇതൊരു ബജറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ റൂമിലെല്ലാം എക്സ്പെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവസാനം കുടുങ്ങും, തിരിച്ചു പോകാൻ പറ്റില്ല. സോ എന്താ ചെയ്യാന്നറിയില്ല. സോ ഞങ്ങൾ എന്നിട്ടൊരു ചങ്ങായി ഇതേ നമ്മൾ തിരിച്ചിട്ട് പോകുന്നു വ്ളോഗിങ് ആണ്. എന്നിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരു ഗുരുദ്വാര തപ്പി നോക്കി. എന്നിട്ട് ഒരു 10:30 നമ്മളൊരു ഗുരുദ്വാരിൽ തപ്പി എത്തിച്ചേർന്നെ. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് കൺസ്ട്രക്ഷനിലാണ്, ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററും കൂടി പോയാൽ നിങ്ങൾക്ക് അടുത്ത ഗുരുദ്വാരയിലെത്താം, അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി റിക്വസ്റ്റ് ചെയ്ത് നോക്കി. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, കുറേ സമയമായി. സോ ക്യാൻ യു സ്റ്റേ എന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, രണ്ടുപേരല്ലേ സ്റ്റേ ചെയ്തോ എന്ന് പറഞ്ഞു. ആദ്യം ഒരു നെഗറ്റീവ് ആയാലും അവസാനം അവർ പറഞ്ഞു ഓക്കെ, യു ക്യാൻ സ്റ്റേ ഹിയർ എന്ന് പറഞ്ഞു. ഉദംപൂരിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള വഴിയാണ്. ബസ് ട്രാവൽ മസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണ്ടോ? പക്ഷെ എന്നാൽ വലിയ വൈബൊന്നും ഇല്ലെങ്കിലും അടിപൊളി വൈബാണ്, നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. അവിടുന്ന് വെള്ളച്ചാട്ടം. ബസ് ഇപ്പം എന്തോ സ്റ്റോപ്പായിട്ടുണ്ട്, എന്താ സംഭവം എന്ന് അറിയത്തില്ല. ബസ് ഇപ്പം റിവേഴ്സ് വരുന്നുണ്ട്, ഫുള്ള് ബ്ലോക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം. വെള്ളമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു വണ്ടി പോലും ഞാൻ കണ്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒറ്റ വണ്ടി പോലും ഞാൻ കണ്ടിട്ടില്ല. ഉള്ളൊരു അടിപൊളി വൈബ്, ഒരു പ്രത്യേക വൈബാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരാളെ കാണണം എന്നുള്ളൊരു നൈസരിതുണ്ട്. കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. കേരള വണ്ടി
ഗ്രൗണ്ട് ഒരു എത്ര കിലോമീറ്റർ പതിനാല് പതിനഞ്ച് കിലോമീറ്റർ അടുത്തുള്ളൂ. അപ്പൊ ലഗേജ് ഒക്കെ ഫുള്ള് എല്ലാം അവിടെ ഉണ്ട്. നമ്മളെ നൈസിൽ വരാൻ നേരത്ത് കുറച്ച് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മള് അറിയാലോ, നമ്മള് നോർമലി കൂളായിട്ട് നമ്മള് ഹാൻഡിൽ ചെയ്ത് നോറീസ്. അപ്പോ ട്രിപ്പ് ഇവിടെ ഉണ്ടാവുകയാണ്. എന്താ പറഞ്ഞാലും പകുതി വീഡിയോ എടുക്കാൻ പറ്റാത്ത എന്താ വെച്ചാല് നെറ്റ്വർക്ക് ഇഷ്യൂസ്, പിന്നെ ചാർജ് കുത്തിയിടാനുള്ള സംഭവങ്ങൾ ഉണ്ടായില്ല, അങ്ങനെ കുറെ കുറെ വള്ളിക്കെട്ടുകളായിരുന്നു. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പോ എൻഡിങ് ടോട്ടൽ ഇപ്പൊ നമുക്ക് എക്സ്പെൻസ് എന്താണെന്ന് വെച്ചാല് 6,000-6,200 അടുത്ത്, അത്രേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് കുറെ എക്സ്പെൻസ് കൂട്ടി, അത് കൂട്ടാതെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് 6,000 ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഫുൾ എന്ന് പറഞ്ഞാൽ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ പ്ലാൻ ചെയ്യാത്ത കുറേ സ്ഥലത്ത് പോയി, ഹർബാല് അങ്ങനെ കുറേ സ്ഥലത്ത് പോയി. നോക്കുകയാണെങ്കിൽ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു 6,200 ഫുള്ള് നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. മോസ്റ്റ് ട്രൈ ചെയ്യാം. എന്തെങ്കിലും ഹെൽപ്പ് ആണെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തേക്കാം. അപ്പം ഓക്കെ.